संस्थान पद नियमसभा तेरे और तकृति पूर्ति इन वोटिंग सामग्री विदरण रे मुदल पल केंद्र विदरण कोड़ जिले पदमू केंद्र वोटिंग सामग्री विदरण वोटिंग कंट्रोलिंग यूनिट वी वी पैट बैलट यूनिट वोट स्लिप साधन पल उद्योग रे मुदल विदरण പലയിടങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും കഴിഞ്ഞ 2016 ൽ നിന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കോവിഡിന്റെ ഒരു മുൻകരുതൽ കൂടിയെടുത്ത് നിരവധി വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യാനുള്ള കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട് എന്നതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ ഒഴിവാകാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഒരു കണക്കെടുക്കുമ്പോൾ 25,58,679 പേരാണ് ആകെ വോട്ട് ചെയ്യാനുള്ളത്. ഏകദേശം 3,790 ബൂത്തുകളും ഒരുക്കിയിട്ടുണ്ട്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഹരിത ചട്ടപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ടുള്ള വോട്ടിംഗ് ക്രമങ്ങളായിരിക്കും നടക്കുക. ഇപ്രാവശ്യം മറ്റൊരു പ്രത്യേകത കോവിഡ് രോഗികൾ അതുപോലെ തന്നെ പ്രായാധിക്യം 80 വയസ്സിന് മുകളിൽ പ്രായാധിക്യമുള്ളവർ മറ്റ് അവശത അനുഭവപ്പെടുന്നവർ ഇവർക്കെല്ലാമുള്ള വോട്ട് ചെയ്യാനുള്ള സൗകര്യം നേരത്തെ ഏർപ്പാടാക്കിയിരുന്നു. ഇതനുസരിച്ച് ജില്ലയിൽ ഏകദേശം 33,734 പേർ ഇതുവരെ ആ ഒരു ഗണത്തിൽപ്പെടുന്ന ആളുകൾ വോട്ട് ചെയ്ത് പൂർത്തിയായിട്ടുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. ഇതിനോടൊപ്പം തന്നെ ഈ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ആളുകൾ അവർക്കും ഇത്തവണ വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അവശ്യ സർവീസുകൾ പെടുന്ന ആളുകൾക്ക് മാധ്യമ പ്രവർത്തനമടക്കമുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ 4,293 പേരും ഇത്തവണ വോട്ട് ചെയ്ത് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയെ പറ്റി പറയുമ്പോൾ 13 മണ്ഡലങ്ങളിലേക്കാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. ശക്തമായ പ്രചാരണ പരിപാടികളായിരുന്നു കഴിഞ്ഞ 1.5 മാസത്തോളം ഉണ്ടായിരുന്നത്. വിവിധ പാർട്ടികളുടെ ദേശീയ നേതാക്കളൊക്കെ ജില്ലയിലെത്തി പ്രചാരണം കൊഴുപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. കൊട്ടിക്കലാശമില്ലെങ്കിലും ദേശീയ നേതാക്കളുടെ ഒരു സാന്നിധ്യം കൊണ്ട് പ്രചരണ രംഗം ഏറെ സജീവമായിരുന്നു കോഴിക്കോട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മലബാറിന്റെ തന്നെ ഒരു ഇടത് കോട്ടയാണ് കോഴിക്കോട് എന്നാണ് പറയുന്നതെങ്കിലും ഇത്തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസും അതുപോലെ തന്നെ UDFഉം LDFഉം BJPയും ശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള തെരഞ്ഞെടുപ്പ് പരിപാടികൾ തന്നെയായിരുന്നു ജില്ലയിൽ നടന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ തവണത്തെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ 13 മണ്ഡലങ്ങളിൽ 11 ഇടത്തും LDF വിജയിച്ചു കയറുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടിടങ്ങളിൽ മാത്രമാണ് UDFനെ ഇവിടെ സീറ്റ് ലഭിക്കുകയുണ്ടായിരുന്നത്, കോഴിക്കോട് സൗത്ത്, കുറ്റ്യാടി എന്നിവിടങ്ങളിൽ. പക്ഷേ ഇത്തവണ ഇതിൽ നിന്ന് ഒരു മാറ്റം വരുത്തി പകുതിയോളം സീറ്റിലെങ്കിലും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ഉറച്ചുകൊണ്ട് തന്നെയാണ് മുന്നണികളെല്ലാം പ്രചരണ രംഗത്ത് സജീവമായത്. അതുകൊണ്ട് തന്നെ 13 മണ്ഡലങ്ങളിൽ കുറ്റ്യാടി, കൊയിലാണ്ടി, വടകര, കോഴിക്കോട് നോർത്ത്, തിരുവമ്പാടി, കുന്നമംഗലം, കൊടുവള്ളി പോലുള്ള മണ്ഡലങ്ങൾ അതിശക്തമായ മത്സരമാണ്, അതിശക്തമായ പ്രചരണ പരിപാടികളാണ് കഴിഞ്ഞുപോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോഴിക്കോട് നോർത്തിൽ ഒരു ത്രികോണ മത്സരത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയ ഒരു അവസ്ഥയുണ്ടായി. ഇവിടെ ഇതുവരെ കഴിഞ്ഞ 3 ടേമായി ഇതുവരെ ഇവിടെ MLA ആയിരുന്ന A പ്രദീപ് കുമാർ ഇത്തവണ മാറി നിന്നതോടെ തോട്ടത്തിൽ രവീന്ദ്രനാണ് ഇവിടെ LDFനായി മത്സരിക്കുന്നത്. KSUവിൻ്റെ നേതൃനിരയിലുള്ള KM അഭിജിത്ത് ഇവിടെ UDFന് വേണ്ടിയും മത്സരിക്കുന്നു. എന്നാൽ NDAക്ക് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ്. ഇത്തരം നേതാക്കളുടെ ഒരു സജീവത കൊണ്ട് തന്നെ ഏറെ വലിയ മത്സരം, ഏറെ ഉറ്റുനോക്കുന്ന ഒരു മത്സരമായി കോഴിക്കോട് മാറുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്.